കേരളം തമിഴ്നാട് തീരത്ത് തീവ്രവാദ ഭീഷണിയെന്ന കേന്ദ്ര ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് ശ്രീലങ്കയിൽ നിന്ന് ആയുധങ്ങളുമായി തമിഴ്നാട് തീരം ലക്ഷ്യമാക്കി ബോട്ട് വരുന്നതായാണ് മുന്നറിയിപ്പ് കേരള തീരത്ത് ജാഗ്രത ശക്തമാക്കിയെന്ന് ഡിജിപി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു കൂടുതൽ വിവരങ്ങളുമായി കെപി അഭിലാഷ് ചേരുന്നു അഭിലാഷ് വിശദാംശങ്ങൾ എങ്ങനെയാണ് അശ്വതി ശ്രീലങ്കയിൽ നിന്ന് തമിഴ്നാട് തീരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആയുധങ്ങൾ ഉൾപ്പെടുന്ന സംഘം ബോട്ടിൽ പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് കേന്ദ്ര ഇന്റലിജൻസ് സംഘം നൽകിയിട്ടുള്ളത് കന്യാകുമാരി തൂത്തുക്കുടി രാമേശ്വരം ചെന്നൈ എന്നിവിടങ്ങളിൽ ഇപ്പോൾ കനത്ത ജാഗ്രത തന്നെയാണ് തുടരുന്നത് തമിഴ്നാട് പോലീസിന് പുറമെ കേന്ദ്ര ഏജൻസികളും സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് കോസ്റ്റൽ ഗാർഡിന്റെ നിരീക്ഷണത്തിലാണ് തീരപ്രദേശങ്ങൾ എല്ലാം തന്നെ നിലവിൽ ആയുധധാരികളായ സംഘം എന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തീവ്രവാദ സംഘടനകളുടെ പ്രത്യേകമായ പേര് എടുത്തു പറഞ്ഞിട്ടില്ല പക്ഷേ ലഷ്കർ ഇ തൊയ്ബ അടക്കമുള്ള തീവ്രവാദ സംഘടനകളും മറ്റും ശ്രീലങ്കൻ തീരത്തെ ആശ്രയിച്ചുകൊണ്ട് മറ്റിടങ്ങളിലേക്കെല്ലാം പ്രവർത്തനങ്ങളും വ്യാപിപ്പിക്കുകയും ആയുധങ്ങൾ എത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് തമിഴ്നാട് പോലീസുമായും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെടുമ്പോഴടക്കം കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടാനാകില്ല എന്നുള്ള പ്രതികരണങ്ങളാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്തായാലും കനത്ത ജാഗ്രത തന്നെയാണ് ഇപ്പോൾ തമിഴ്നാടിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത് തീരപ്രദേശങ്ങളിൽ ആണ് എങ്കിൽ പോലും ജാഗ്രതാ നിർദ്ദേശം എല്ലാ ഇടങ്ങളിലും തന്നെ നൽകിയിട്ടുണ്ട് കോവിഡിന്റെ നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ പരിഭ്രാന്തി സൃഷ്ടിക്കേണ്ടതായ സാഹചര്യമോ ഒന്നും തന്നെ ഇപ്പോഴില്ല എന്നാണ് തമിഴ്നാട് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത് ജാഗ്രത ഇപ്പോഴും തുടരുകയാണ് ശരി കെ പി അഭിലാഷ് ആണ് വിവരങ്ങൾ നൽകിയത് വി എസ് അനു കൂടി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്നും അനു കേരള തീരത്തെ ജാഗ്രത എത്രത്തോളം ജാഗ്രതയിലാണ് കേരള തീരം നമ്മൾ സജ്ജമാണ് എന്ന് ലോക്നാഥ് ബെഹ്റ പറഞ്ഞു കഴിഞ്ഞു എന്തൊക്കെയാണ് വിശദാംശങ്ങൾ അശ്വതി ശ്രീലങ്കയിൽ നിന്ന് ബോട്ടിൽ ആയുധങ്ങളുമായി ഒരു സംഘം തീവ്രവാദികൾ രാമേശ്വരത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് ഇതുപ്രകാരം കേരള തീരത്തും ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് അല്പസമയം മുമ്പാണ് നമ്മൾ ഡി ജി പി ലോക്നാഥ് ബെഹ്റയെ സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞത് സ്വാഭാവികമായും കേരള തീരത്തേക്കും വലയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രത നിർദ്ദേശം കേരളത്തിന്റെ എല്ലാ തീരങ്ങളിലും നൽകിയിട്ടുണ്ട് പരിശോധന കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള സംവിധാനങ്ങൾ നടത്തുന്നുണ്ട് നേവി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഈ പരിശോധനയുടെ ഭാഗമാണ് ഏതായാലും കേരള തീരത്തും ജാഗ്രത ശക്തമായ ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട് പരിശോധന കർശനമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഡി ജി പി ലോക്നാഥ് ബെഹ്റ വ്യക്തമാക്കിയിട്ടുള്ളത് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഏത് തീരത്തേക്കാണ് ഇപ്പൊ രാമേശ്വരത്തേക്കാണ് ഈ സംഘം എത്തുന്നുള്ളത് എന്നുള്ള റിപ്പോർട്ടാണ് ഉള്ളത് പക്ഷേ മറ്റ് തീരങ്ങളിലേക്കും അതായത് തമിഴ്നാട് കഴിഞ്ഞാൽ പിന്നെയുള്ളത് കേരള തീരമാണ് ഈ കേരള തീരത്തും അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഉള്ളത് അതുകൊണ്ട് തന്നെ കനത്ത പരിശോധന തന്നെയാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡും അതുപോലെ തന്നെ നേവിയും നടത്തുന്നത് അശ്വതി കേരളം തമിഴ്നാട് തീരത്ത് തീവ്രവാദ ഭീഷണി എന്ന കേന്ദ്ര ഇന്റലിജൻസിന്റെ മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നു ശ്രീലങ്കയിൽ നിന്ന് ആയുധങ്ങളുമായി തമിഴ്നാട് തീരം ലക്ഷ്യമാക്കി ഒരു ബോട്ട് വരുന്നതായാണ് മുന്നറിയിപ്പ് അതേസമയം കേരള തീരത്തും തമിഴ്നാട് തീരത്തും ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട് കേരള തീരത്ത് ജാഗ്രത ശക്തമാക്കിയെന്ന് ഡി ജി പി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു കെ പി അഭിലാഷും വി എസ് അനുവുമാണ് വിവരങ്ങൾ നൽകിയത് അനു തുടരുന്നുണ്ട് അനു നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ആശങ്കയ്ക്ക് വകയുണ്ടോ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ പ്രത്യേകിച്ച് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഒരു കോവിഡ് സാഹചര്യം ലോക്ഡൌൺ സാഹചര്യത്തിലാണ് കേരളം ഉള്ളത് അശ്വതി ഏതാണ്ട് 6 മാസം മുമ്പ് സമാനമായിട്ടുള്ള നിർദ്ദേശം കേന്ദ്ര ഇന്റലിജൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു അന്നും കേരള അതായത് ശ്രീലങ്കയിൽ നിന്ന് ആയുധധാരികളായ ഒരു സംഘം തീവ്രവാദികൾ കേരള തീരത്തേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു നിർദ്ദേശം അന്നും ഈ കേരള തീരത്തും അതുപോലെ തന്നെ തമിഴ്നാട് തീരത്തേക്കും ഇത്തരത്തിലുള്ള ജാഗ്രത നിർദ്ദേശം ഇന്റലിജൻസ് നൽകിയിരുന്നു ശക്തമായ പരിശോധന നടക്കുകയും ചെയ്തു ഇപ്പോൾ ഏതായാലും കടൽ പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യം കൂടിയാണ് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ് ഏതായാലും കേരള തീരത്ത് ശക്തമായ പരിശോധന കേരള പോലീസിന്റെയും അതുപോലെ തന്നെ കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോസ്റ്റ് ഗാർഡ് അടക്കം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അശ്വതി വി എസ് അനുവാണ് വിവരങ്ങൾ നൽകിയത്